ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ഹന്നത്ത് ഫാഷൻ ടേക്ക്. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് അലിഗേറ്റർ ക്ലിപ്പുകളുടെ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള കുറച്ച് ക്ലിപ്പുകളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ക്ലിപ്പുകൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പെയറാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ ഒരു കളർ കോമ്പിനേഷൻ, ബ്ലാക്കും റെഡും കളർ കോമ്പിനേഷനിലുള്ള ക്ലിപ്പാണ് കേട്ടോ ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ നമ്മൾ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ സൈസ് ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഹെയർ ബണ്ണോ ഹെയർ ക്ലിപ്പോ അതുപോലെ ഹെയർ ബോയോ എന്ത് വേണമെങ്കിലും മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ കുറച്ച് ഒരേ അളവിലുള്ള ഒരു അര ഇഞ്ചിൻ്റെതാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്, സാറ്റൻ റിബൺ. അപ്പോൾ അതെടുത്തിട്ട് ഇതിൻ്റെ അരികിനോട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് ഓൾമോസ്റ്റ് കുറേയധികം വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, പല ടൈപ്പ് ഫ്ലവേഴ്സ് മേക്ക് ചെയ്യുന്ന വീഡിയോസ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് പല ടൈപ്പിലോട്ട് മാറ്റി ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഇതേ തന്നെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത് മെത്തേഡ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് രീതിയിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ഫ്ലവേഴ്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോസൊക്കെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. താഴെ ഇൻസ്റ്റാ പേജ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളും ഒക്കെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കളർ കോമ്പിനേഷനിലായതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഒരു ബ്ലാക്ക് പിന്നെ ഒരു റെഡ് ആ ഒരു രീതിയിലാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഫ്ലവറിൻ്റെ വലിപ്പം കൂട്ടണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് റിബണിൻ്റെ വലിപ്പം കൂട്ടിക്കൊടുക്കുക. അപ്പോൾ ഒരു ഇഞ്ച് വീതിയുള്ള സാറ്റൻ റിബൺ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലിയ ഫ്ലവർ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞുമാവക്കൊക്കെ യൂസ് ചെയ്യാനാണ് ഒരു അലിഗേറ്റർ ക്ലിപ്പൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ അത് ഒരു സൈഡിലൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ കുത്തി കൊടുക്കുക. അപ്പോൾ അത് അത്ര വലിയൊരു ഫ്ലവറിൻ്റെ ആവശ്യമായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ കുട്ടി ഫ്ലവർ അങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ ഇതേ വെച്ചിട്ട് അതായത് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ വീഡിയോസ് വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, നിങ്ങൾ പോയിട്ട് നോക്കോളൂ കേട്ടോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതേ ഇവിടെ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. അപ്പോൾ നാല് കളർ റെഡും നാല് ബ്ലാക്കും അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് ഇനി ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് നല്ല പോലെ തന്നെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാൻ നോക്കണ്ട, കാരണം അത് പെട്ടെന്ന് ഇളകിപ്പോരും. പിന്നെ നിങ്ങൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ കുഞ്ഞിന് ഒന്ന് രണ്ടൊക്കെ അങ്ങനെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ പശയ്ക്ക് പകരമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴും നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടുന്നത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ഈ നമ്മൾ ഹെയർ അക്സസറീസൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കൂടുതൽ പേർക്കുള്ളൊരു പരാതി എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫ്ലവറും കാര്യങ്ങളും ഒക്കെ ഇളകിപ്പോരുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ഗ്ലൂഗൺ യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ആ പശയൊക്കെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഗ്ലൂഗൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചും കൂടി ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് അത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു ഇത് രൂപം അത് മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ച് ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലൊരു ക്ലിപ്പും ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് വലിയൊരു ടൈപ്പ് ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു സാധനം ആദ്യം ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ അതിൻ്റെ മധ്യത്തുള്ള ഫ്ലവർ ഇപ്പോൾ ചെയ്ത അതേപോലെ തന്നെ ഇതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ഈ രണ്ട് സൈഡിലും വെക്കാറുള്ളത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ, ഈ രണ്ട് സൈഡിലും വെച്ചേക്കുന്നത്. ഇതും സെയിം നമ്മളിപ്പോൾ ചെയ്ത മെത്തേഡ് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. എങ്ങനെയാന്ന് വെച്ചാൽ കാണിച്ചുതരാം. ഇതുപോലെ എടുക്കുക, എന്നിട്ട് നമ്മൾ സൈഡിനോട് ഇങ്ങനെ ആക്കി ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മധ്യത്ത് കൊടുത്തേക്കുന്നത് ഒരു ബ്ലാക്കും വൈറ്റും കൂടി കോമ്പിനേഷനിലും രണ്ട് സൈഡിലും വൈറ്റ് മാത്രം അങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു ക്ലിപ്പ് കാണാനും. കുറച്ച് വലിയ ഇതാണ്, അതായത് നമുക്ക് ബാക്കിലൊക്കെ പൊടി ഇങ്ങനെ ക്ലിപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലിപ്പില്ലേ സാധാരണ മുടി എല്ലാം കൂടി പിടിച്ചിട്ട് നമ്മൾ ക്ലിപ്പ് ചെയ്യത്തില്ലേ, ആ ഒരു ക്ലിപ്പിൽ വേണമെങ്കിലും ഈ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതാണ് ശബ്ദം ആകെപ്പാടെ അടഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശബ്ദത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു
ഇതും കൂടി ഇങ്ങനെ ചെയ്തെടുക്കാം. ഓക്കെ, ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇത് ചെയ്തെടുത്തതിന് ശേഷം കൂട്ടിക്കെട്ടരുത് കേട്ടോ. ആ ഒരു എൻഡിൽ തന്നെ സ്റ്റോപ്പ് ചെയ്ത് കെട്ടിങ്ങനെ സ്റ്റോപ്പ് ചെയ്താൽ മതി, കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. കൂട്ടിക്കെട്ടി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഫ്ലവറിൻ്റെ ഒരു റൗണ്ട് ഷേപ്പ് ആയിരിക്കും കിട്ടുക. അപ്പോൾ നമുക്ക് അങ്ങനെ അല്ല വേണ്ടത്. ഇതുപോലെ അപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, ഈ ഒരു മെത്തേഡ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പല കളക്ഷൻസും ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ തന്നെ ഒരു രണ്ട് വെറൈറ്റി നമുക്കിതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സും വേറെയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഒരു ക്യാൻവാസിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് അലിഗേറ്റർ ക്ലിപ്പായാലും നമ്മുടെ ബണ്ണുകളായാലും ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പേ ഉള്ളൊരു വീഡിയോയിൽ ഞാൻ ഇത് ചെയ്ത് കാണിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം എന്നുള്ള കാര്യം. അപ്പോൾ ഇതുപോലെ ഒരു പീസ് എടുക്കുക, എന്നിട്ട് നമുക്കിത് ഇങ്ങനെ രണ്ട് വശവും കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കുക കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് അലിഗേറ്റർ ക്ലിപ്പൊക്കെ ആയാലും ബണ്ണായാലും ഇതിൽ ഗ്ലൂഗൺ യൂസ് ചെയ്ത് ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകിപ്പോരും. പക്ഷേ ഇതുപോലൊരു സംഭവം വെച്ചിട്ട് ആണ് നമ്മൾ ഗ്ലൂ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത്ര പെട്ടെന്നൊന്നും ഇളകിപ്പോരില്ല കേട്ടോ. അപ്പം പിന്നെ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒരെണ്ണത്തിൽ, അതായത് റെഡ് അത് വെക്കാനുള്ളതിൽ ഞാൻ ആ ഒരു റെഡ് തന്നെ റിബൺ എടുത്തിട്ടുണ്ട്. നമുക്ക് ബ്ലാക്കും വൈറ്റും കൂടെ അറേഞ്ച് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബ്ലാക്ക് റിബണും അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ രണ്ട് വശം കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, എന്നിട്ട് നമുക്ക് പശ ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അതുപോലെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് പശ യൂസ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ഇതാണ്. പിന്നെ ഇതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് പശയാക്കി കൊടുക്കുക, എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഗ്ലൂഗണ്ണൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ലപോലെ തന്നെ പശ ഉപയോഗിച്ച് ഒട്ടിക്കാൻ ശ്രമിക്കുക കേട്ടോ. പെട്ടെന്ന് ഇളകി പോരാത്ത വിധത്തിൽ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു ക്യാൻവാസ് ഷീറ്റിലേക്ക് ഒട്ടിച്ചതിന് ശേഷമാണ് അതിനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യമേ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു റൗണ്ട് ഷേപ്പ് എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷമാണ് അത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ലപോലെ ഗ്ലൂഗൺ യൂസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും കിട്ടുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് സെൻറ്ററിലായിട്ട് ഒരു ലേസും കൂടി, അതായത് സ്റ്റോണും കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ സ്റ്റോൺ ലേസ് വാങ്ങിക്കാനായിട്ട് കിട്ടും, അതിൽ നിന്ന് കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ എല്ലാത്തിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് എന്താ ലെങ്ത്തായിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും, അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു സംഭവം ഇങ്ങനെ മടക്കിയിട്ടായിരിക്കണം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് നമുക്ക് ഈ അരികെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്നിലും ടച്ച് ചെയ്യരുത് കേട്ടോ. അതായത് ആ റിബൺസ് ഒന്നും കട്ടായി പോവാണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ക്ലിപ്പാണ് കേട്ടോ അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നന്നായിട്ട് തന്നെ ഗ്ലൂ ഗണ് നമ്മൾ ഇങ്ങനെ ആക്കി കൊടുക്കുക, എന്നിട്ട് നമ്മളത് ആ ക്ലിപ്പിൻ്റെ അകത്തേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് അത് ഒട്ടിയതിന് ശേഷം നമുക്ക് ആ ഭാഗത്തും കൂടി പശയാക്കിയിട്ട് രണ്ട് ഭാഗവും അപ്പുറം അപ്പുറം ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് നമുക്ക് ഫിക്സ് ആയിട്ട് കിട്ടുക. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം തയ്ച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് ഇതും കൂടി രണ്ട് റിബണും കൂടി നമുക്ക് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫിക്സ് ആയിട്ടിരിക്കുവേ. ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതും കുറച്ച് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്യേണ്ട, അത് ഈ ഒരു ഭാഗത്തേക്ക് ഒട്ടിച്ചു കൊടുത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇപ്പോൾ നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് മറ്റേ ക്ലിപ്പും ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടി നോക്കോളൂ കേട്ടോ.
അപ്പോൾ ഈ ക്ലിപ്പ് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ എളുപ്പമാണ് ഈ ഒരു ക്ലിപ്പുകളൊക്കെ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കതിൽ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒട്ടിച്ചെടുക്കാൻ മറക്കരുത് കേട്ടോ. ക്ലിപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ബണ്ണുകൾ മേക്ക് ചെയ്യുമ്പോഴൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒട്ടിച്ചിട്ട് പല മോഡൽ ഞാൻ കാണിച്ചു തന്ന അതേ മെത്തേഡിൽ തന്നെ പല മോഡൽസ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ നമുക്ക് ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.